Three, M. Money. Sir, yes, Arkar in the Gala will. Fisheries, Bopen, Gedil Lula, Stavangal Kendangal and Desia, and the Adam Levitan Bob. Sir, fisheries in the Rangamadatale, Namada Malsia Fed Adene Malsia Bandana Megarele, Eto Megacha, Arda Sarkar Stavanamai. National Fisheries Development Board and Tirivatonere, Terra Titan. So the number under Sri Shafi Parambil, Bhumana Patta Mukhyamantri. Sir, A. Railway Padadigal, Trackigal, Varen Rail Nalarthaga, Yenarichetodayana, Embankmentigal Stavikunath. Practically, Vellangayaram Thozhivakkanum, embankmentukal Sahayakaramaakum. Idu railway nilavil rajyathudanilam cheyyunnundu. K-railinu vendi maatram pratyekamayo, puthuthayo, sweekarikkunna reethiyalla idu. Keralathile nilavilulla railway paathakalkku 17 meter vare uyarathilulla embankmentukal nirmikkappettittundu. Nirdishta silver line 292.728 kilometer. Adayathu mottam neelathinte 55% iva sthapikkunnu. Iva 10 muthal 20 meter vare veethiyilanu nirmikkunnathu. Ivayil bhoorivagathinum 5 meteril thaazheyulla uyaram maathramaanu undaavunnu. 5 മുതൽ 8 മീറ്റർ വരെ ഉയരത്തിലുള്ള 74 കിലോമീറ്റർ എംബാങ്ക്മെന്റ് ആണ് ഉണ്ടാവുക. എംബാങ്ക്മെന്റുകളുടെ നിർമ്മാണം സംസ്ഥാനത്തെ രണ്ടായി വിഭജിക്കുമെന്ന പ്രചരണം വസ്തുതാവിരുദ്ധവും അതിശയോക്തിപരവുമാണ്. സിൽവർ ലൈൻ പദ്ധതിയുടെ സവിശേഷത ആവശ്യമായ ഇടങ്ങളിൽ അണ്ടർപാസുകളും കൽവർട്ടുകളും സ്ഥാപിച്ച് പ്രദേശവാസികൾക്ക് Railway line Murchi Katakunadinum, Niro Sugoma Kunadinum, Shastri Yamaya, Natamatical Sigiri Kunuada. Sir BM CM Embankmentical Narmanatine, Avishamaya, Pregurti Vibhangal, Vivida Kantangal Nunum, Sama Hirikanao, Parisitiku Kotan Tata Ideal, with the Cheyana of Deshikun, Vidinum, Turamaka Padadi Ulpadayula, Vangada Padadigulkum. ഇത്തരത്തിൽ പ്രകൃതി വിഭവ സമാഹരണം ആവശ്യമായി വന്നിട്ടുണ്ട്. റോഡ് നിർമ്മാണത്തിന് ശേഷം ആവശ്യമായി വരുന്ന വീതികൂട്ടൽ പോലുള്ള വികസനത്തിനും പരിപാലനത്തിനും ആവർത്തന ചിലവ് അനിവാര്യമാണ്. എന്നാൽ സിൽവർ ലൈൻ പോലുള്ള റെയിൽവേ പദ്ധതികൾക്ക് ഇത്തരത്തിലുള്ള ആവർത്തന ചിലവ് ആവശ്യമായി വരാത്തതിനാൽ പ്രകൃതി വിഭവങ്ങളുടെ ഉപയോഗം താരതമ്യേന കുറവാണ്. Indian Green Building Council in the Platinum Rating Nilavarate Aspadamaki Harida Protocol Avalambikunadinal Sadharana Itara Nirmana Prakriyakku Viniyogikkan Varunnatra Prakruthi Vibhavangal Silver Line Nai Ubiyogikkendi Varilla Ennanu Kanakkakkunnathu Prakruthi Vibhavangal Ettavum Kuranja Alavil Ubiyogikkunnathine Avashyamaya Padanangal Nadannu Varunnundu അവയുടെ കണ്ടെത്തലുകൾ വന്ന ശേഷം മാത്രമേ കൃത്യമായ കണക്ക് ലഭ്യമാകൂ. സർ ഡി പരിസ്ഥിതിയെ കൂടി കണക്കിലെടുത്തുകൊണ്ടുള്ള നിർമ്മാണമാണ് സിൽവർ ലൈൻ പദ്ധതിക്കായി വിഭാവനം ചെയ്യുന്നത്. പ്രകൃതി ദുരന്തങ്ങൾ സൃഷ്ടിക്കാത്ത തരത്തിലുള്ള ക്രമീകരണങ്ങൾ ഇതിൻ്റെ ഭാഗമായി തന്നെ ഉണ്ടാകും. വെള്ളം ഒഴുകിപ്പോകുന്നതിനുള്ള കൽവർട്ടുകൾ ഇതിൻ്റെ ഭാഗമായി നിർമ്മിക്കും. വെള്ളപ്പൊക്കം സംബന്ധിച്ച കണക്കുകളെടുത്ത് അതിൽ നിന്നും ഒരു മീറ്റർ ഉയരത്തിൽ എന്ന നിലയിലാണ് സിൽവർ ലൈൻ പദ്ധതിയുടെ ഘടന രൂപകൽപ്പന ചെയ്യാൻ ലക്ഷ്യമിട്ടിട്ടുള്ളത്. ശ്രീ ഷാഫി പറമ്പിൽ. സർ, അങ്ങിവിടെ സൂചിപ്പിച്ച നമ്മുടെ മറ്റൊരു അഭിമാന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖ പദ്ധതി, സർ, പുലിമുട്ട് നിർമ്മാണത്തിന് ആവശ്യമായ പാറ ലഭിക്കാത്തതിൻ്റെ കാരണം അതിൻ്റെ നിർമ്മാണം അനന്തമായി വൈകിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നു.
3100 മീറ്റർ പുലിമുട്ട് നിർമ്മിക്കേണ്ടിടത്ത് ഇതിനകം 800 മീറ്റർ പുലിമുട്ട് നിർമ്മിക്കാൻ മാത്രമേ നമുക്ക് സാധിച്ചിട്ടുള്ളൂ എന്ന് പറയുന്നു. 75 ലക്ഷം ടൺ പാറ ആവശ്യമായ ആ പദ്ധതിക്ക് ഇതുവരെ 15 ലക്ഷം ടൺ പാറ മാത്രമാണ് ലഭ്യമായതെന്ന് പറയുന്നു. അതിൻ്റെ 100 ഓ 200 ഓ മടങ്ങ് പാറ ആവശ്യമായി വരുന്ന ഈ പദ്ധതിക്ക് മധ്യ കേരളത്തിൽ നിന്ന് പാറ ലഭ്യമാക്കാൻ കഴിയുമെന്ന് എക്സിക്യൂട്ടീവ് സമ്മറിയിൽ പറഞ്ഞു വെച്ചതിനപ്പുറത്തേക്ക് ഒരു പഠനവും ഗൗരവതരമായി ഈ പ്രകൃതി വിഭവങ്ങളുടെ ലഭ്യതയെ സംബന്ധിച്ച് നടത്തിയിട്ടില്ല, അല്ലെങ്കിൽ ലഭിച്ചിട്ടില്ല എന്ന് അങ്ങ് തന്നെ ഇവിടെ പറയുകയും ചെയ്തു. സർ, ഇത് കേരളത്തിൻ്റെ പ്രകൃതി സമ്പത്തിന് താങ്ങാവുന്ന ഒരു പ്രൊജക്റ്റാണോ? നമുക്ക് ഈ പറയുന്ന ലക്ഷക്കണക്കിന് ടൺ പാറ ഈ പദ്ധതിക്ക് വേണ്ടി ലഭ്യമാക്കാൻ ഉത്തരത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് ലഭ്യമാക്കുമെന്ന് മാത്രമാണ് ഒരു വരിയുള്ളത്. അത് എങ്ങനെയാണ് സാർ സാധ്യമാകുന്നത്? അങ്ങനെയെങ്കിൽ വിഴിഞ്ഞം തുറമുഖ പദ്ധതി ഇങ്ങനെ നീണ്ടുപോകുന്നതിൻ്റെ കാരണം എന്താണ്? സർ, വിഴിഞ്ഞം തുറമുഖ പദ്ധതി നീണ്ടുപോകുന്നത് ഇതിൻ്റെ ഭാഗമായിട്ടല്ല, അത് ആ കോൺട്രാക്ടറുടെ ബാധ്യതയായിട്ടുള്ള കാര്യമാണ്. അതിൽ ആവശ്യമായ കാര്യങ്ങൾ ചെയ്ത് എന്തൊക്കെ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടതുണ്ടോ അക്കാര്യത്തിൽ ആവശ്യമായ സഹായങ്ങൾ ചെയ്തിട്ടുമുണ്ട്. എന്നാൽ ഈ സിൽവർ ലൈനിൻ്റെ കാര്യത്തിൽ ആ കാര്യത്തിൽ ആവശ്യമായ വിഭവങ്ങൾ സമാഹരിക്കാൻ ആകാത്ത നിലയുണ്ട് എന്നൊരാശങ്ക സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അതിൻ്റെ ഭാഗമായി എന്തെങ്കിലും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് കാണുന്നില്ല. സിൽവർ ലൈനുമായി ബന്ധപ്പെട്ട കാര്യം വരുമ്പോൾ, ഒരു റെയിൽ ലൈനുമായി ബന്ധപ്പെട്ട കാര്യം വരുമ്പോൾ, അതിൻ്റെ തുടക്കത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കേണ്ടത്. പിന്നീട് വളരെ അപൂർവമായി മാത്രമേ എന്തെങ്കിലും ഇടപെടലുകൾ വേണ്ടതായി വരുന്നുള്ളൂ. ദീർഘകാലം അത് അതേ രീതിയിൽ തന്നെ കിടക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഒരു റോഡ് നമ്മുടെ ദേശീയപാത വികസനം, ആ ദേശീയപാത വികസനത്തിന് ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും വേണം. പക്ഷേ ആ റോഡ് വികസിച്ചു കഴിഞ്ഞാൽ വാഹനങ്ങളുടെ എണ്ണം പെരുകുന്നു, ഓരോ വർഷവും വാഹനങ്ങൾ കൂടുന്നു. അപ്പോൾ നല്ല രീതിയിൽ വികസിച്ച റോഡ് തന്നെ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരുന്നു. അങ്ങനൊരവസ്ഥ റെയിലിനെ സംബന്ധിച്ചിടത്തോളം വരുന്നില്ല. അതുകൊണ്ട് ഏറ്റവും പരിസ്ഥിതി സൗഹൃദമായ രീതിയിൽ തന്നെ അങ്ങ് പ്രകടിപ്പിച്ച രീതിയിലുള്ള ഒരു ആശങ്കക്കും അടിസ്ഥാനമില്ലാതെ തന്നെ ഇത് പ്രാവർത്തികമാക്കാൻ നമുക്ക് കഴിയും. രണ്ടാമത്തെ ചോദ്യം സാറേ, ഒരു ബെറ്റർ ആൾട്ടർനേറ്റീവിനെ സംബന്ധിച്ചുള്ള ഡിസ്കഷൻസ് എന്തുകൊണ്ട് ഗവൺമെൻറ് ഇനീഷ്യേറ്റ് ചെയ്തില്ല? ഇത്രയും പ്രതിസന്ധികൾ, ഇത്രയും ചോദ്യങ്ങൾ ഈ പദ്ധതിക്കെതിരെ ഉയരുമ്പോൾ ഇതിനേക്കാൾ ബെറ്റർ ആയിട്ടൊരു ഓൾട്ടർനേറ്റീവ് നമുക്കുണ്ടോ എന്നുള്ള ഒരു പൊതു ചർച്ചയും എല്ലാവരും വിശ്വാസത്തിലെടുക്കുന്ന ഒരു സമീപനവും ഉണ്ടായില്ല. സാർ, സബർബൻ പദ്ധതി കേരളമെടുക്ക ചർച്ച ചെയ്താണ്. പൈലറ്റ് പ്രൊജക്റ്റായ തിരുവനന്തപുരം മുതൽ ചെങ്ങന്നൂർ വരെയുള്ള 125 കിലോമീറ്റർ 1943 കോടിക്ക് വെറും 70 ഏക്കർ മാത്രം സ്ഥലം ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ കഴിയുമെന്ന് പറഞ്ഞു. സാർ, അത് കണ്ണൂർ വരെ ഒരു പഠനം ഏതാണ്ട് ഒരു റഫായിട്ടൊരു പഠനം നടത്തുമ്പോൾ 530 കിലോമീറ്ററിന് വേണ്ടി വരുന്നത് 100 ഓ 300 ഏക്കർ സ്ഥലം മാത്രമാണ്. 10,000 ഓ 15,000 ഓ കോടി രൂപയ്ക്ക് നിലവിലെ സിഗ്നൽ സംവിധാനം ഓട്ടോമേറ്റ് ചെയ്ത് 20 മിനിറ്റ് വ്യത്യാസത്തിൽ 160 കിലോമീറ്റർ വേഗത്തിൽ വരെ ട്രെയിനുകൾക്ക് സഞ്ചരിക്കാൻ കഴിയാവുന്ന സംവിധാനം ഒരു ആൾട്ടർനേറ്റീവായി നമ്മുടെ റെയിൽവേ ലൈനുകളെ ശക്തിപ്പെടുത്തി ചെയ്യാമെന്നിരിക്കെ ഈ 1.5 ലക്ഷം കോടിയിലധികം രൂപ ചെലവ് വരുന്ന പ്രൊജക്റ്റാണോ കേരളത്തിന് അനുയോജ്യം? ഇതിനേക്കാൾ നല്ല ആൾട്ടർനേറ്റീവിനെ സംബന്ധിച്ച് ഒരു തുറന്ന ചർച്ചയും സമീപനവും ഇക്കാര്യത്തിൽ ഇതുപോലെ ഒരു വലിയ പ്രൊജക്റ്റ് സാമ്പത്തികമായും സാമൂഹികമായും പ്രകൃതിയുടെ സമ്പത്തിനെ ബന്ധപ്പെട്ട് ഒരുപാട് കൺസേൺസ് ഉള്ള ഒരു വലിയ പ്രൊജക്റ്റ് നടപ്പിലാക്കുന്നതിന് മുമ്പ് ഗവൺമെൻറ് അത്തരത്തിലൊരു ഓപ്പൺ ഡിസ്കഷൻസിന് പ്ലാറ്റ്ഫോം ഒരുക്കേണ്ടതായിരുന്നില്ലേ? സർ, ഈ കാര്യത്തിൽ ഗവൺമെൻറ് ഒരു കാര്യവും മറച്ചു വെച്ചിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ വിവിധ തലങ്ങളിലാണ് ചർച്ച നടക്കുന്നത്. നമ്മുടെ ആദ്യമേ തന്നെ ചെയ്തത് നിയമസഭാംഗങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് ആവശ്യമായ വിശദീകരണം നൽകലായിരുന്നു. അത് നമ്മൾ കഴിഞ്ഞ നിയമസഭയുടെ ഘട്ടത്തിൽ ഇവിടെ ചെയ്തതാണ്. ഇത് കാണേണ്ട ഒരു കാര്യം, ഈ പറയുന്ന പദ്ധതി കേരളത്തിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയായി കുറേ കാലമായി നിൽക്കുകയാണ്. അപ്പോൾ മാനസികമായി എല്ലാവരും ഇത് സ്വീകരിച്ചു കഴിഞ്ഞതാണ്. കഴിഞ്ഞ സർക്കാരല്ല, അതിനു മുന്നിൽ ബഹുമാനായ പ്രതിപക്ഷ ഉപനേതാവൊക്കെ ഇതിൻ്റെ ചുമതലക്കാരനായിരിക്കുന്ന ഘട്ടത്തിൽ അന്നത്തെ UDF സർക്കാർ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു അതിവേഗ റെയിൽപാത സൃഷ്ടിക്കുന്നതിനുള്ള നടപടികളിലേക്ക് കടക്കുകയും അതിൻ്റെ പഠനത്തിന് തുടക്കം കുറിക്കുകയും ചെയ്താൽ അതിന് പണവും ചെലവിട്ടതാണ്.
ഇക്കാര്യത്തിൽ അന്നു മുതൽക്കേ കേരളത്തിൻ്റെ ഒരു സ്വപ്നമായിട്ടത് കിടക്കുകയാണ്. നമ്മുടെ നാടിന് ഇതിനു പകരമായി മറ്റൊരു പദ്ധതി എന്ന് അദ്ദേഹം നമ്മുടെ സഭയിൽ നല്ല രീതിയിൽ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുന്ന ഒരു അംഗമാണല്ലോ അദ്ദേഹം. അദ്ദേഹം പറഞ്ഞതെന്താ, ഇന്നത്തെ ലൈൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്കിതിന് പരിഹാരമായിക്കൂടെ എന്നാണ്. അതാണ് സത്ത സർ. അക്കാര്യം പരിശോധിക്കുമ്പോൾ ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് റെയിലിന് അതിൻ്റെ വേഗതയ്ക്ക് വലിയ തോതിൽ പരിമിതിയുണ്ട്. അത് വല്ലാതെ വേഗത കൂട്ടാൻ കഴിയുന്നില്ല. അങ്ങനെ വേഗത കൂട്ടണമെങ്കിൽ 600-ലധികമുള്ള വളവുകൾ നിർക്കണം. ആ വളവുകൾ നിർക്കണമെങ്കിൽ ഒരു 2 ദശാബ്ദമെങ്കിലും എടുക്കും. കാരണം ഈ ട്രെയിൻ ആകെ ഓടുന്നത് നിർത്തിക്കൊണ്ട് ചെയ്യാൻ പറ്റില്ല. ആ ഓടിക്കൊണ്ട് വേണം ഈ വളവുകൾ തീർക്കാൻ. ഉറപ്പാണ് 2 ദശാബ്ദം എടുക്കുമെന്നുള്ളത്. അപ്പോൾ പ്രായോഗികമല്ല അത്. ഇപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ ഓടുന്ന ഒരു ട്രെയിനാണല്ലോ രാജധാനി. രാജധാനി കേരളം വിട്ടാലുള്ള സ്പീഡ്, കേരളത്തിലുള്ള സ്പീഡ്, അത് ബഹുമാനപ്പെട്ട അംഗം താരതമ്യപ്പെടുത്തി നോക്കട്ടെ. ഇത് നമ്മുടെ നാടിന് അതിവേഗതയിൽ പോകാൻ പറ്റുന്ന അവസ്ഥ അതുണ്ടാവുക എന്നത് ഏറ്റവും പ്രധാനമാണ്. അതിന് പകരമായിട്ട് മറ്റൊരു ഓൾട്ടർനേറ്റീവ് ഇല്ല. അതാണ് വസ്തുത. ഏത് നിർദ്ദേശവും സർക്കാർ പരിശോധിക്കുന്നതിന് തയ്യാർ തന്നെയാണ്. പക്ഷേ ആ പരിശോധനയിലൊന്നും ഇതിനേക്കാളും മികച്ച ഒരു കാര്യം കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ എല്ലാവരും അംഗീകരിച്ച കാര്യം, ആ തുടക്കം കുറിച്ചവർ തന്നെ ഇതിന് എന്തുകൊണ്ട് ഇപ്പോൾ എതിർക്കാൻ തയ്യാറാകുന്നുവെന്ന് കേരളത്തിന് തന്നെ മനസ്സിലാകാൻ കഴിയാത്ത കാര്യമാണ്. നമുക്ക് ഒന്നിച്ച് ഈ പദ്ധതി നടപ്പാക്കാനുള്ള ശ്രമമാണ് നടത്തേണ്ടത്.